നമ്മൾ ഈ ഹാങ്ങറിൻ്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇനി ഇവിടെയും ഉണ്ട് ഈ മ്യൂസിയത്തിൻ്റെ ഒരു എക്സിബിഷൻ. അതായത് ഈ പല ടൈപ്പ് ഓഫ് ബോട്ടുകളിലൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സിബിഷൻ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ കയറി കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഫുള്ള് കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഒരു യുദ്ധക്കപ്പലുണ്ട്, ഇതുപോലെ ചെറിയ ചെറിയ ബോട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ കയറാം. അതാ ഞാൻ പറഞ്ഞത്, ഇത് കുറേ ഉണ്ട് കാണാൻ. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് കടൽ തീരത്തിരിക്കാം. അവിടെ ടാലിങ്ങിൻ്റെ ഷിപ്പുണ്ട്, കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. നമ്മൾ ചെറിയൊരു കപ്പലിൽ കയറാൻ പോവുകയാണ്. ഞാൻ ഇങ്ങനത്തെ ഷിപ്പിലൊന്നും കയറിയിട്ടില്ല, ഇതൊക്കെ പബ്ജിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. കയറി ചേട്ടാ, ടിക്കറ്റ് കാണിക്കാം. നമ്മൾ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് ഇത് കയറാൻ വേണ്ടിയിട്ട്. ഓ, ഇത് ഫുള്ള് ഇരുമ്പാണ് കേട്ടോ, അതോ തടിയാണോ? പക്ഷെ ഇരുമ്പായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, ഇരുമ്പാന്നാ തോന്നുന്നത്. ഓ, ഇത് കുറേ ഉണ്ടല്ലോ മാൻ കാണാൻ. അവിടെയും പോയി കാണണോ? ഇതൊക്കെ നേവൽ ഷിപ്പിൽ കയറാന്നല്ലേ? ഓക്കെ, നമുക്ക് ക്യാപ്റ്റൻ്റെ ഇതിനകത്ത് കയറാം. Is captain there? Captain? Yes. You are the captain? Yes. Captain deck. ഇത് ഞാൻ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകുന്നുണ്ട്. ഞാനതുകൊണ്ട് ഒരുപാട് എക്സ്പ്ലനേഷനൊക്കെ വെക്കാതെ ഞാൻ ഈ സംഭവമൊക്കെ കാണിച്ച് പോവാം. ഓക്കെ, അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആയിരിക്കും. ചാർട്ട് റൂം താഴെയൊക്കെ പ്ലീസ് ഡു നോട്ട് ലീവ് ചിൽഡ്രൻ അൺഅറ്റൻഡഡ്. ഓക്കെ, ഞങ്ങളുടെ കൂടെ ഉള്ള കുഞ്ഞ് ജസ്റ്റിന, അവൻ ആദ്യമേ ക്യാപ്റ്റൻ്റെ സ്ഥലത്തേക്ക് പോയി. ഒന്നുമില്ല, ഇങ്ങനെയാണ് ഇതിനകത്തൊക്കെ വരുന്നത് റൂട്ട്. ഓക്കെ, ഇതാണ് ഇതിനകത്ത് ഒരു സെറ്റപ്പ്, ഒരു റൂം. നമുക്ക് ബെർത്ത് സെറ്റപ്പാണ്. കൊള്ളാം. ഇതിനകത്ത് എക്സിബിഷൻ ആണോ? വാവ്. എന്താ കിച്ചൺ? ഇങ്ങനെയാണ് കിച്ചൺ ഇരിക്കുന്നത്. ഇതിൽ ഈ അടുത്ത കാണാൻ കുക്കിംഗ് ഉണ്ടോ? വെളുത്തുള്ളിയൊക്കെ കിടക്കുന്നത്. ഓ, എൻജിൻ പാർട്ട്. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷിപ്പിൻ്റെ എൻജിനെ ഇത്ര കൊള്ളാം. താഴോട്ട് കിടക്കുന്നേ ഉള്ളൂ. താഴോട്ട് താഴെ ചെന്നിട്ട് ബാക്കി വീഡിയോ. ഞാനിപ്പോൾ എൻ്റെ എൻജിൻ പാർട്ടിലാണ് ഇരിക്കുന്നത്. എൻ്റെ ചുറ്റിൻ്റെ മെഷീൻസ് മാത്രമാണ്. ഓ മൈ ഗോഡ്. മുകളിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല ഇങ്ങനെ പോട്ടെ, മുകളിലേക്കൊക്കെ നോക്കി കഴിയാൻ കേട്ടോ. ചെറിയൊരു ഷിപ്പിൻ്റെ എൻജിൻ പാർട്ടാണ്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കാണാം. ക്യാമറ തിരിയട്ടെ. ഓക്കെ, അമ്മേ. ആസ് എ മെക്കാനിക്കൽ എഞ്ചിനീയർ ഈ സാധനമൊന്നും റിയൽ ലൈഫിൽ ഇന്നേ വരെ കാണാൻ പറ്റിയിട്ടില്ല. കൊച്ചിൻ നേവിയിൽ പോലും പോയി കാണാൻ പറ്റിയില്ല. നമ്മളാണെങ്കിൽ ടൈം ഷോർട്ടേജ് ആവുകയും ചെയ്തു. ഓക്കെ, കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ കിടക്കുക ഇതിനടിയിൽ കൂടെ. അമ്മേ, ഞാൻ ഇനി വീഡിയോ കട്ട് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് പല പാർട്ടായിട്ട് ഇറക്കേണ്ടി വരും. ഓക്കെ, ഇത് ഇവിടെ വരെ ഉള്ളൂ, വേറെ എക്സിറ്റ് ഒന്നുമില്ല. നമുക്ക് തിരിച്ച് മുകൾ ഭാഗത്തേക്ക് പോകാം. കാണുന്നുണ്ടോ നിങ്ങൾ ഇതൊക്കെ? ജസ്റ്റിനെ, ഇതൊക്കെ കാണുന്നുണ്ടോ നീ? ഇത്ര സംഭവം ഉണ്ടല്ലേ ഒരു കപ്പലിനുള്ളിൽ. അങ്ങനെ ഞാൻ ഈ കപ്പലിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ടോപ്പ് വലിയ കപ്പലൊന്നുമല്ല കേട്ടോ, ചെറിയ കപ്പലാണ്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് കാണാനുണ്ട്. ഇതിൻ്റെ കപ്പലിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലം, ദ കപ്പിത്താൻസ് പ്ലേസ്. പക്ഷേ ഇത് പൂട്ടിയിട്ടേക്കാണ് കണ്ടോ, എല്ലാം പൂട്ടിയിട്ടേക്കാണ്. ഇതിൻ്റെ മുകളിലുള്ള വ്യൂ ഒക്കെ കിടിലം. ഇതേപോലെ ഒരു ഡെക്ക് അപ്പുറത്തെ സൈഡിലും ഉണ്ട്. പക്ഷേ ഇതാണ് ടോപ്പ് ഡെക്ക്. നമുക്കിനി കാണാനായിട്ട് ഇതാ 1 2 3 4 5 5 3 8 കപ്പൽ, പിന്നെ ചെറിയ മിനി ബോട്ടുകൾ എല്ലാം കിടക്കുക. ഇതെല്ലാം കാണാൻ വേണമെങ്കിൽ. പക്ഷെ ഇതെല്ലാം കാണാനുള്ള
ഒരു ടൈം നമുക്കില്ല. ഈ കപ്പലിനെ തന്നെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. അതാണ് ഇതിലെ ഏറ്റവും വലിയ വാസ്തവം. ഇവിടെയും കുറേ ബോട്ടുകൾ നമുക്ക് കാണാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു മിനിയേച്ചർ വെർഷൻ യുദ്ധക്കപ്പലാണ് കാണാൻ പോകുന്നത്. ജസ്വിന് ഓൾറെഡി അവിടെ കയറി കഴിഞ്ഞു. നമുക്ക് അങ്ങോട്ടേക്ക് കയറാം. ഇതെല്ലാം എസ്കോട്ട് പോകുന്ന വലിയ കപ്പലുകൾക്ക് എസ്കോട്ട് പോകുന്ന ടൈപ്പ് ഒരു കപ്പലാണ്. പ്രത്യേകിച്ച് ഈ നേവൽ ബേസിൻ്റെ തന്നെയാണ്. ഈ സബ്മറൈൻസിനൊക്കെ ചുറ്റും കുറേ എണ്ണം എസ്കോട്ട് പോകുമല്ലോ, അല്ലെങ്കിൽ കാരിയേഴ്സിന് ചുറ്റും പോകുമല്ലോ, അതുപോലത്തെ ഒരു സംഭവമാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇത് നേവി കപ്പലിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്തേക്കൊന്നും ആക്സസ് ഇല്ല. നമുക്കിങ്ങനെ പുറത്ത് ഡെക്കിൽ കയറി നിൽക്കാവുന്നേ ഉള്ളൂ. അകത്തേക്കുള്ള ആക്സസ് ഒന്നുമില്ല. പിന്നെ ആ കപ്പലിനെ അടച്ചിട്ടേക്കാണ്. ഇനി അങ്ങേ അറ്റത്തുള്ള കപ്പൽ, അതാണ് പ്രതീക്ഷ. ഇത് ഫുള്ള് ലോക്ക് ചെയ്തേക്കാണ്, കണ്ടോ. ഒരുപക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും തുറക്കുമായിരിക്കും. ഇപ്പം എല്ലാം ലോക്ക്ഡാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് ആക്സസ് ഇല്ല. അതൊരു കണക്കിന് സമാധാനമായി. ഇല്ലെങ്കിൽ എല്ലാം കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ പോയനെ. ഇതപ്പോൾ കുറച്ചവർ ബ്ലോക്ക് ചെയ്തിട്ടേക്കാണെന്നുള്ളൊരു സമാധാനം നമുക്ക് കിട്ടുമല്ലോ. അവരായിട്ട് ബ്ലോക്ക് ചെയ്തതാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ക്ലോസ്ഡാണ്. അപ്പുറത്തതിലോട്ട് പോവാം. ഇതും ക്ലോസ്ഡാണ്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം സെക്യൂരിറ്റി റീസൺ കാരണമായിരിക്കാം ഇതൊന്നും അവർ കാണിക്കാത്തത്. പക്ഷേ പിന്നീട് എപ്പോഴെങ്കിലും ഭാവിയിൽ കാണിക്കുമായിരിക്കും. ഇത് ബോംബ് കാരിയറാണ് എന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. ബോംബ് കാരിയർ എന്നാണ് ഞാനും അങ്ങനെ വിശ്വസിക്കുന്നു. M414 എന്ന മറ്റൊരു നേവി കപ്പലാണിത്. ഇതിൻ്റെ അകമൊക്കെ ഇതിൻ്റെ ബേസിൽ എന്താണെന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ രസമായിരുന്നു. പക്ഷേ ഇതിനകത്തോട്ടും നമുക്ക് കയറാനുള്ള വകുപ്പ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. ഓക്കെ. അപ്പോൾ ആ മിലിറ്ററി കപ്പൽ കാണാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അവിടെ ഒരു മിലിറ്ററി കപ്പൽ, ആ ഭാഗത്തായിട്ടൊരു മിലിറ്ററി കപ്പൽ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു പാട്രോൾ കപ്പൽ കിടപ്പുണ്ട്. പക്ഷേ ഇതും ക്ലോസ്ഡ് ആണ്, കയറാൻ പറ്റില്ല. ഇനി പ്രതീക്ഷ അത് മാത്രമേ ഉള്ളൂ. അതെന്തായാലും പോയി നോക്കാം. അവിടെ ആളുകൾ കയറുന്നുണ്ട്, കയറാൻ പറ്റും എന്ന് വിശ്വസിച്ചുകൊണ്ട് പോവാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇതെല്ലാം എക്സിബിഷന് കിടക്കുന്നതല്ല കേട്ടോ. ഈ കിടക്കുന്ന ബോട്ടൊക്കെ, ഈ ആച്ചും ബോട്ടൊക്കെ വേറെ ആളുകളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അവിടെ പോകും. ഇത് വൽവാസ് എന്നാണ് എൻ്റെ പേര്. ഇതും നേവിയുടെ ഷിപ്പാണെന്ന് തോന്നുന്നു. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇത് എൻട്രി അലൗഡ് ആണ്. ഇതിനകം നമുക്ക് കാണാൻ പറ്റും. ഇത് കോസ്റ്റ് ഗാർഡ് ഷിപ്പാണ് കേട്ടോ. PVL 109 വൽവാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് നോക്കാം. ഇതിലും തോക്കൊക്കെ ഉണ്ട്. മുകളിലോട്ടുള്ള ക്ലോസ്ഡാ, കയറാൻ പറ്റില്ല. ആ സന്തോഷം പോയി. അകത്തോട്ട് കയറാനുള്ള എല്ലാ പ്രതീക്ഷകളും തറന്നിട്ടിരിക്കുകയാണ്. ഇതൊക്കെ പക്ഷേ നേവിയുടെ സെക്യൂർഡ് ആയിട്ടുള്ള സംഭവങ്ങളായതുകൊണ്ടായിരിക്കും ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് പുറത്തുവിടാതെ. അല്ലെങ്കിൽ നേരത്തെ കാണിക്കുന്നുണ്ടായിരിക്കും, ഇപ്പം ക്ലോസ് ചെയ്തതായിരിക്കും അതൊക്കെ. ഭയങ്കര കാറ്റുണ്ട്. ഇതാണ് നമുക്കുള്ളൊരു ഓവർവ്യൂ. അകത്തേക്ക് ചെറിയൊരു എൻട്രൻസ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ബസ്സിനെ സൂക്ഷിച്ചു നോക്കൂ. എല്ലാം ക്ലോസ്ഡാണ്. ഇതിൻ്റെ എൻജിൻ എങ്ങനെയാണ് നമുക്ക് നോക്കണം. എല്ലാം ഞാൻ നോക്കുന്നുണ്ട്. പോയിട്ട് വരാം. അടി പോയിട്ട് വരാം. പ്രിങ്ങിപ്പോയി. അല്ലെങ്കിൽ ഭയങ്കര നാറ്റമുണ്ട് കേട്ടോ, ഒരുമാതിരി. ഒളിഞ്ഞു നോക്കാം. അതുപോലെ ഇവിടെ വരെ കാണാൻ അനുവാദമുള്ളെന്ന് തോന്നുന്നു. പോയി മൂടുപോയി. മുകളിലേക്കില്ല. കഫറ്റീരിയ ഉണ്ട് കേട്ടോ, മിലിറ്ററി സ്റ്റൈൽ കഫറ്റീരിയ. പഴയ TV ഒക്കെ ഉണ്ടായിരുന്നു. കക്കൂസ് കക്കൂസല്ല, വേറെ ഏതാണ് വേറെ ഇനി ഇവിടെ കാണാനുള്ളത്. ഈ കപ്പലിന്റെ സെക്കൻഡ് ഫ്ലോർ വരെ എത്താൻ പറ്റി. ഓക്കെ, ചെറിയ വിനാശേരി കിട്ടി. അപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ്റെ ഓഫീസ് കാണാൻ പറ്റി, അല്ല ക്യാപ്റ്റൻ്റെ ഡെക്ക് കാണാൻ പറ്റി. ഇവിടെയാണ് എൻ്റെ സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ വരുന്നത്. റേഡിയോ കൺട്രോൾ, നാവിഗേഷൻ ഡെസ്ക് ഉണ്ട്. ഇത് ഞാൻ സത്യം പറഞ്ഞ സിനിമയിലും യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഞാൻ നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ ഇതെല്ലാം ക്ലോസ്ഡ് ആണ്, നമുക്ക് അത് പോയി തൊടാനും എടുക്കാനും സെറ്റില്ല. ഇവിടെ നല്ല വ്യൂ കൊള്ളാം. ഇവിടുന്ന് ഇവിടെ വരെ ഉള്ളൂ.
ഓക്കെ, ഇനി നമ്മളിങ്ങനെ കറങ്ങി അപ്പുറത്ത് പോകണം. അപ്പോൾ കറങ്ങി അപ്പുറത്ത് തോക്കുണ്ട്. ഓ, ഫൈനലി അവൈലബിലിറ്റി ഓഫ് ദിസ് തോക്ക്. മുക്കും നമ്മൾ നേരത്തെ അകത്ത് കണ്ട തോക്കിൻ്റെ സെയിം ഡിസ്പ്ലേ ആണ്. എന്ത് തോക്കൊക്കെയാണ് ഇതിനകത്ത്. കൊള്ളാം, ഹെവി ആയിട്ട്. സോ ഗൈസ്, ഇവിടുത്തെ കറക്കോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇറ്റ് വാസ് വേറെ ലെവൽ. ഇതൊരു ഹെൽ ഓഫ് ആൻ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രയും ഒരു കിട്ടില്ല മ്യൂസിയം എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഈ ഹോൾ ടാലിൻ സിറ്റിയിൽ നിന്ന് ഞാൻ വിടാൻ പോവുകയാണ് തൽക്കാലത്തേക്ക്. ഇനി ഒരു തവണയും കൂടെ വരണമെന്നുണ്ട്, സാധിച്ചാൽ വരണം ഉറപ്പായിട്ടും. കാരണം ഇനി ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്. ടാലിനിൽ കാണാൻ പറ്റിയതും കറങ്ങാൻ പറ്റിയതും ടാലിൻ്റെ ഒരു 70% കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഒരുപാട് കാണാൻ ബാക്കിയുണ്ട്. ഈ ഒരു മ്യൂസിയം മസ്റ്റ് വിസിറ്റ് ആണ്. ഇത് എൻ്റെ ഒരു സ്ട്രോങ് റെക്കമെൻഡേഷനാണ്. ആ ഒരു മ്യൂസിയം ഈ ഒരു മ്യൂസിയം കാണാതെ വരരുത്. കോംബോ ടിക്കറ്റ് എടുത്താൽ €12 ആകെ ആയിട്ടുള്ളൂ. പക്ഷേ €12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 നോർമൽ ടിക്കറ്റ് 25 എടുത്താലും ബിയോണ്ട് വർത്ത് വാച്ചിങ് ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അത് ഞാൻ ഈ വ്ളോഗിൽ ഈ മ്യൂസിയത്തിൻ്റെ അകത്തെ കാര്യങ്ങൾ ഒരു 70% കാണിച്ചിട്ടുണ്ട്. പക്ഷേ പുറത്തെ കാര്യങ്ങൾ ഞാനൊരു ഒരു 30-40% കാണിച്ചിട്ടുള്ളൂ. ബാക്കി കാണിച്ചിട്ടില്ല. കാരണം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് തന്നെ നല്ല ലാഗും ബോറിങ്ങും ആയിരിക്കും. ഇത് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. പേടിക്കണ്ട, വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സിറ്റി ടൂറിന് വരുന്ന സംഭവം കേട്ടോ. ഞാൻ ചുമ്മാ ഇതിനെ കിട്ടിയപ്പോൾ ഒരു ആംബിയൻസ് ഇവിടെ നിന്നേ ഉള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും ടാലിൻ വിസിറ്റ് ചെയ്യാം. ഞാൻ ഇതിന് മുമ്പേ പ്രാഗ് പോയിട്ടുണ്ട്, ഫ്ലോറൻസ് പോയിട്ടുണ്ട്. അങ്ങനെ കുറേ യൂറോപ്യൻ സിറ്റീസ് വിസിറ്റ് ചെയ്തിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ പറയുക, റിഗ പോലൊരു സിറ്റി അല്ല ടാലിൻ. കാണാൻ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കാണാനായിട്ട് വേറെ ലെവലാണ്. പക്ഷേ റിഗയുടേതായ സൗന്ദര്യമുണ്ട്, വേറെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷേ ടാലിൻ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ ടാലിൻ ഒത്തിരി ഉണ്ട് കാണാനായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും. നമുക്ക് ഒരു ആസ് എ ട്രാവലർ ഇഷ്ടപ്പെടാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫുഡ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല. ഞങ്ങൾ കഴിച്ച ഫുഡിൻ്റെ കുഴപ്പമൊക്കെ ആയിരിക്കും. അതല്ലാതെ ഓവറോൾ സൂപ്പർ. പക്ഷേ ഈ ഒരു സംഭവം എന്തായാലും മസ്റ്റായിട്ട് ഈ ഒരു മ്യൂസിയം കാണണം, കണ്ടിട്ടേ ഇവിടുന്ന് പോകാവുള്ളൂ. എന്തായാലും ഞങ്ങൾ കുറച്ച് ടൈമിന് ലിമിറ്റിന് ബിയോണ്ട് ആയിപ്പോയി. ഇനി ഇവിടെ നിന്ന് തിരികെ ലാറ്റ്വിയയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ടാർട്ടുവും കൂടെ കണ്ടിട്ട് പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സമയം ഉണ്ടായില്ല. ടാർട്ടുവിൽ ഞാൻ നോക്കിയിട്ട് അത്രയ്ക്ക് കാര്യമായ കാര്യമില്ല. മറ്റൊരു തവണ ടാർട്ടു വരാമെന്ന് കരുതി. പറ്റുമെങ്കിൽ പോകുന്ന വഴി വാൽമീറ കയറണം എന്നുണ്ട്. അഥവാ കയറുകയാണെങ്കിൽ കയറണം എന്നുണ്ടായിരുന്നു. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി കയറാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പോൾ തന്നെ ടൈം ഒരുപാടായി. ഇപ്പോൾ ഇവിടുന്ന് ലീവ് ചെയ്താലേ അധികം താമസിക്കാതെ വീടെത്താൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ തൽക്കാലം ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യുന്നു. ടാലിൻ സിറ്റിയും ഇതിന് മുമ്പേ കണ്ട സിറ്റിയും. അപ്പോൾ ഈ ഒരു വ്ളോഗ് ആണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഇതിന് മുമ്പുള്ള വ്ളോഗ് കൂടെ കണ്ടിട്ട് വരണം, ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് താങ്ക്സ് ഫോർ വാച്ചിങ്. നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒരുപാട് ഇവിടെ എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു. നിങ്ങളും വരണം. യൂറോപ്പിൻ ഏത് ഭാഗത്തുള്ളവരാണെങ്കിലും നിങ്ങൾ ടാലിൻ വിസിറ്റ് ചെയ്യണം. ടാലിൻ വർത്ത് വാച്ചിങ് ആണ്. എൻ്റെ ഈ വ്ളോഗിൻ്റെ ഒരുപാട് കാണാൻ ഇതിന് പുറമേ ഉണ്ട്. അപ്പോൾ വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആസ് യൂഷ്വൽ എല്ലാ യൂട്യൂബേഴ്സും പറയാറുള്ള പോലെ. ആൻഡ് സ്റ്റേ ഇൻ ടച്ച്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് മിസ്റ്റർ ടോക്കറ്റീവ് സൈനിങ് ഓഫ് ഫ്രം ദിസ് വീഡിയോ. ബൈ.